മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. എന്നാൽ ചരിത്രത്തിൽ അങ്ങനെ ഒരാളുണ്ടായിരുന്നു. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ അടിമകളിൽ ആരെങ്കിലും ഒരാൾ കൂടുതലായി അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നത് കണ്ടാൽ അദ്ദേഹം ആ അടിമയെ മോചിപ്പിക്കലായിരുന്നു പതിവ്. ഇത് കണ്ട മറ്റ് അടിമകൾ കൂടുതലായി തന്നെ മോചിപ്പിക്കപ്പെടാൻ വേണ്ടി പള്ളിയിലേക്ക് പോയി ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ അവരെയും അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു മോചിപ്പിക്കുകയാണ്. ആളുകൾ വന്നുകൊണ്ട് പറഞ്ഞു, ഓ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളെ അവർ പറ്റിക്കുകയാണ്. അസമയത്ത് അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ പറഞ്ഞ മറുപടി, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ആരൊക്കെ എന്നെ പറ്റിച്ചാലും സന്തോഷത്തോടു കൂടി പറ്റിക്കപ്പെടാൻ ഞാൻ തയ്യാറാണ്. പരിശുദ്ധമായ റമളാനിൻ്റെ ദിനരാത്രങ്ങളിൽ നമ്മൾ ഇബാദത്തിൻ്റെ കാര്യത്തിൽ പറ്റിക്കപ്പെട്ടുവോ എന്ന ഒരു വിചിന്തനം ചെയ്യേണ്ട നാളുകളാണ് നമ്മിലൂടെ കഴിഞ്ഞു പോകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.